ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സോഫ്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള കുബ്ബൂസ് ആണ്. ഇപ്പോൾ തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു റെസിപ്പി കൂടിയാണ് കുബ്ബൂസ്. പണ്ടൊക്കെ നമ്മൾ ഗൾഫിലൊക്കെ പോകുന്ന സമയത്തായിരുന്നു ഇത് മെയിനായിട്ട് കഴിക്കാറ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ താരങ്ങളായ അൽഫാം, ബ്രോസ്റ്റഡ്, ഷവായ, ഫ്രൈഡ് ചിക്കൻ, ഫലാഫിൽ, ഷവർമ പോലത്തെ എല്ലാ റെസിപ്പികൾക്കും ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു റൊട്ടി കൂടിയാണ് നമ്മുടെ ഈ ഒരു കുബ്ബൂസ്. അപ്പോൾ എങ്ങനെയാണ് നല്ല സോഫ്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള കുബ്ബൂസ് വളരെ ഈസി ആയിട്ട് കടകളിൽ നിന്നൊന്നും തന്നെ വാങ്ങാതെ നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇളം ചൂടുള്ള ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിൻ്റെ ചൂട് എപ്പോഴും ഒരു മീഡിയം ലെവലായിരിക്കണം. ഇതിലേക്ക് നമ്മൾ ഒരു 2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളത്തിന് ചൂട് കൂടുതലാണെങ്കിൽ ഈസ്റ്റ് നശിച്ച് പോവും, ഈസ്റ്റ് ആക്ടിവേറ്റ് ആവില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു മീഡിയം ലെവലിലുള്ള ചൂടായിരിക്കണം വെള്ളത്തിന്. ഇനി ഇതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഈ ഈസ്റ്റ് നമ്മുടെ പൊടിയിൽ തന്നെ ഇട്ടിട്ട് കുഴച്ചെടുത്താലും മതി. പക്ഷേങ്കിൽ നമ്മൾ കടുകുമണി പോലത്തെ ഒരു മോഡലുള്ള ഒരു ഈസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഈസ്റ്റ് ആണെങ്കിലാണ് നമ്മൾ ശരിക്കും ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. ഇനി ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈസ്റ്റ് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ആ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റൊക്കെ നന്നായിട്ട് ആക്ടിവേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുബ്ബൂസിൻ്റെ മാവ് ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഞാനിവിടെ 4 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ 2 കപ്പാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ 1 ടീസ്പൂൺ ഈസ്റ്റ് മതി. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഈ പൊടിയും ആ ഉപ്പും ആ ഓയിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ആക്ടിവേറ്റ് ആയിട്ടുള്ള ആ ഒരു ഈസ്റ്റിൻ്റെ വെള്ളമല്ലേ, അതിലേക്ക് ഇങ്ങനെ കുറേശ്ശേ ആയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. നിങ്ങൾക്ക് കുഴച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം മാത്രം മതിയാവില്ല, കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുഴക്കേണ്ടി വരും. ഞാനിവിടെ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാവ് ഇതാ ഈ രീതിയിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ഇങ്ങനെ നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു കുബ്ബൂസിൻ്റെ മാവ് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോഴായിരിക്കും ആ ഒരു കറക്റ്റ് നല്ല സോഫ്റ്റായിട്ട് നമ്മളെ മാവ് കിട്ടുകയും ചെയ്യുക. അതേപോലെ തന്നെ കുബ്ബൂസ് നല്ല പെർഫെക്റ്റായിട്ടും സോഫ്റ്റായിട്ടും നമുക്ക് ചുട്ടെടുക്കുന്ന സമയത്ത് കിട്ടുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഞാനൊരു 10-15 മിനിറ്റോളം ഈ ഒരു രീതിയിൽ നമ്മുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇനി ഇത് ഡ്രൈ ആയിട്ട് പോകാതിരിക്കാൻ ഞാൻ കുറച്ചും കൂടി ഓയിലൊന്ന് എല്ലാ ഭാഗത്തുനിന്ന് തടവി കൊടുക്കുന്നുണ്ട്, നമ്മുടെ മാവ് ഡ്രൈ ആയിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഒരു ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു നനഞ്ഞിട്ടുള്ള ഒരു ടവൽ ഉപയോഗിച്ചിട്ടോ നമ്മുടെ ഈ ഒരു മാവ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് നന്നായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ മാവ് ഡ്രൈ ആയിട്ട് പോയി നമ്മുടെ മാവ് പൊങ്ങി വരാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാനിതാ ഒരു 2 മണിക്കൂറിൻ്റെ അടുത്ത് നമ്മുടെ മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് നന്നായിട്ടൊന്നും കൂടി കുഴച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് ഇത് ഈക്വലായിട്ട് ബോൾസ് ആക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു കുബ്ബൂസാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഈ ഓരോ ഈക്വലായിട്ട് എടുത്തിട്ടുള്ള ഓരോ ഉരുളകൾ നമുക്കിങ്ങനെ ബോൾസ് ആക്കിയിട്ട് മാറ്റിക്കൊടുക്കാം. ഈ
ഇപ്പോ നമ്മൾ എല്ലാ ബോൾസും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ഈ ബോൾസ് ചെയ്തെടുത്തത് ഇതേപോലെ തന്നെ ഒരു നനഞ്ഞൊരു ടവലിനുള്ളിൽ ഇങ്ങനെ വെച്ചെടുക്കാം ഇങ്ങനെ വെച്ചെടുക്കുന്ന സമയത്ത് കണ്ടില്ലേ ഒരു 10 മിനിറ്റ് കഴിയുന്ന സമയത്ത് ആ ബോൾസൊക്കെ നന്നായിട്ട് ഇതാ പൊങ്ങി വന്നിട്ടുണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുബൂസിൻ്റെ മാവ് ഡ്രൈ ആയാലും അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കണം എന്നിട്ട് നമുക്ക് ഓരോ ബോൾസ് എടുത്തിട്ട് ഇതേപോലെ കുറച്ച് മൈദപ്പൊടി തൂവി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കാം നമ്മൾ കുബൂസ് പരത്തുന്ന സമയത്ത് എല്ലാ ഭാഗവും ഈക്വലായിട്ട് തന്നെ പരത്താൻ ശ്രമിക്കണം എന്നാൽ മാത്രമേ നല്ല പെർഫെക്റ്റായിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ പൊങ്ങി വരത്തുള്ളൂ ഇപ്പോൾ അതാ നമ്മുടെ കുബൂസ് നന്നായിട്ട് പരത്തിയിട്ടുണ്ട് ഈ ഒരു രീതിയിൽ അതായത് ഈ ഒരു കട്ടിക്ക് വേണം നമ്മുടെ മാവിരിക്കാനായിട്ട് ഒരിക്കലും ഓവർ തിന്നായിട്ട് നമ്മുടെ കുബൂസ് പരത്തിയെടുക്കരുത് എന്നിട്ട് നമ്മൾ ഇതേപോലെ പരത്തിയെടുത്തിട്ടുള്ള ഓരോ കുബൂസും ഇതേപോലെ തന്നെ നമ്മളൊരു 10 മിനിറ്റ് നനഞ്ഞ തുണി കൊണ്ടൊന്ന് മൂടിയിട്ട് കൊടുക്കുക നമ്മളിങ്ങനെ ഓരോന്നും പരത്തിയിട്ട് ഇങ്ങനെ വെച്ചെടുത്തിട്ട് ബാക്കി ഇങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ മതി നമ്മൾ ആദ്യം പരത്തിയത് ഇതേപോലെ ഇങ്ങനെ ഇതിനുള്ളിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഓരോന്നും ആദ്യം പരത്തിയതൊക്കെ ഇങ്ങനെ ചുട്ടെടുത്തിട്ട് കൊടുക്കാം എന്നിട്ട് നമ്മൾ ഇതേപോലെ ആദ്യം പരത്തിയിട്ടുള്ള ഒരു കുബൂസ് എടുത്തിട്ട് ചൂടായിട്ടുള്ള നമ്മളെ പാനിലേക്ക് വെച്ചെടുക്കാം എന്നിട്ട് ചെറുതായിട്ട് ബബിൾസ് ഇതാ ഇതേപോലെ വരുന്ന സമയത്ത് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം ആദ്യത്തെ മറിച്ചിടയിൽ ചെറുതായിട്ട് ബബിൾസ് വരുമ്പോഴും തന്നെ മറിച്ചിടണം രണ്ടാമത് ഇതേപോലെ കുറച്ച് നന്നായിട്ടൊന്ന് ബബിൾസ് വരുന്ന സമയത്താണ് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കേണ്ടത് ഇപ്പോൾ അത് രണ്ടാമത് നന്നായിട്ട് ബബിൾസ് വന്നിട്ടുണ്ട് ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കണ്ടോ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ കുബൂസ് ഇതാ പൊങ്ങി വരുന്നുണ്ട് കണ്ടോ ഒരേ ലെവലിൽ നമ്മളെ കുബൂസ് എപ്പോഴും പരത്തണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് കണ്ടോ ഒരേ ലെവലിൽ തന്നെ നമുക്ക് ഒറ്റ ബബിൾസ് ആയിട്ട് പൊങ്ങി വരുന്നുണ്ട് ഇനി നമുക്കിത് എടുത്തു മാറ്റാം അതേപോലെ ബാക്കിയുള്ള എല്ലാ കുബൂസും നമുക്ക് ഇതേ രീതിയിലൊന്ന് ചുട്ടിട്ടെടുക്കാം കണ്ടോ ചെറുതായിട്ട് ബബിൾസ് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം പിന്നെ രണ്ടാമത്തെ മറിച്ചിടലിന സമയത്ത് കുറച്ച് നല്ല രീതിയിൽ തന്നെ ബബിൾസ് വന്നിട്ട് വേണം നമ്മളത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട് കണ്ടോ രണ്ടാമത് നന്നായിട്ട് കുറച്ചും കൂടി ബബിൾസ് ആയിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കണ്ടോ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളെ സ്പാച്ചിലൊന്നും തന്നെ ഉപയോഗിക്കാതെ തനിയെ പൊങ്ങി വരുന്നുണ്ടല്ലേ അത് നമ്മുടെ ആ ഒരു കുബൂസിൻ്റെ പെർഫെക്ഷൻ കൊണ്ടാണ് നമ്മളിങ്ങനെ തനിയെ പൊങ്ങി വരുന്നത് അല്ലെങ്കിൽ നമ്മൾ സ്പാച്ചിൽ കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടെടുക്കണം അത് തനിയെ പൊങ്ങി വരുന്നതിൻ്റെ ആ ഒരു കുബൂസിൻ്റെ പെർഫെക്ഷൻ കൊണ്ടാണ് ഇപ്പോൾ ഇതാ ഞാൻ എല്ലാ കുബൂസും ഇതാ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതാ കേട്ടോ നല്ല സ്പോഞ്ച് ആയിട്ട് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു പെർഫെക്ഷന് ഇനി നമുക്ക് ഒരു കുബൂസ് എടുത്തിട്ട് ഇതൊന്ന് മുറിച്ചിട്ട് നോക്കാം അതിൻ്റെ ആ ഉള്ളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കണ്ടോ ഇങ്ങനെ മടക്കുന്ന സമയത്തുണ്ടോ നല്ല സ്പോഞ്ച് ആയിട്ട് നമുക്ക് ഇങ്ങനെ കടലാസ് മടക്കുന്ന രീതിയിൽ തന്നെ നമുക്കിത് മടക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് മുറിച്ചിട്ട് നോക്കാം അതിൻ്റെ ആ ഉള്ളൊക്കെ ഒന്ന് നോക്കാം ഇതാണ്ടോ അതിൻ്റെ ഉള്ളുണ്ടോ നല്ല ഉണ്ടോ നമുക്ക് ഷവർമയൊക്കെ ചെയ്യാൻ പറ്റിയിട്ട് നല്ല സോഫ്റ്റ് കുബൂസാണ് കണ്ടോ നല്ല പെർഫെക്റ്റ് കുബൂസാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് കുബൂസ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം നമുക്ക് ഷവർമ്മക്കൊക്കെ പറ്റിയിട്ടുള്ളത് നല്ലൊരു പെർഫെക്റ്റ് കുബൂസാണ് അപ്പോൾ ഉള്ളിലൊക്കെ ഫില്ലിങ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കണ്ടോ നമ്മൾ ഉള്ളി കട്ട് ചെയ്ത സമയത്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഞാനിപ്പോൾ ഇവിടെ ഫ്രൈഡ് ചിക്കൻ്റെ കൂടെയാണിത് സെർവ് ചെയ്യുന്നത് ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അപ്പോൾ എല്ലാവരും ആ ഫ്രൈഡ് ചിക്കൻ റെസിപ്പി ഒന്ന് പോയിട്ട് കാണാം അതേപോലെ തന്നെ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ ഓൾ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ